മഴയ്ക്ക് 2 ദിവസമായി ശമനമുണ്ടെങ്കിലും ആലപ്പുഴ ചങ്ങനാശ്ശേരി പ്രധാന പാതയിലെ സ്ഥിതി ഇതാണ്. പള്ളാത്തുരുത്തി, കൈനഗിരി, നെടുമുടി റോഡുകൾ ഇപ്പോഴും മുട്ടിന് മുകളിലാണ് വെള്ളം. ചെറുവള്ളങ്ങളിലാണ് റോഡിലൂടെ യാത്രക്കാർ സഞ്ചരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ട്രാക്ടറുകളിൽ കയറ്റി റോഡിനപ്പുറം എത്തിക്കുന്നു. 4 ദിവസമായിട്ടും വെള്ളം ഇറങ്ങി കുറേശ്ശെ ഇറങ്ങുന്നല്ലാതെ ഒരു ക്രമീകരണം കാണുന്നില്ല. വണ്ടി കിഴക്കോട്ടൊന്നും പോകുന്നില്ല. നെടുമുടി പോലെ അങ്ങോട്ടല്ല, പള്ളാത്തുരുത്തി കഴിഞ്ഞ് കിഴക്കോട്ട് വാഹനങ്ങളൊന്നും പോകുന്നില്ല. വലിയ വാഹനങ്ങളും പോകുന്നില്ല. ചെറിയ 2 വീലറൊക്കെ പോകുന്ന മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വാഹനങ്ങളൊന്നും വലുതായിട്ട് പോകുന്നില്ല. റോഡിലൂടെയുള്ള ബസ് സർവീസുകളും പൂർണ്ണമായി നിലച്ചതോടെ യാത്രക്കാർ ദുരിതത്തിലായി. സമീപ പ്രദേശങ്ങളിലേക്ക് പോകേണ്ടവർ വാഹനങ്ങൾ റോഡിനപ്പുറം നിർത്തി ചെറുവള്ളങ്ങളിലും ട്രാക്ടറുകളിലുമാണ് സഞ്ചരിക്കുന്നത്. ഒരാഴ്ചയായി റോഡിന്റെ സ്ഥിതി ഇതാണെന്ന് യാത്രക്കാർ പറയുന്നു. ആരേറ്റം വെള്ളമുണ്ട്. ഇപ്പം വീട്ടിലോട്ട് ഞങ്ങൾ പോകും. അമ്മ അച്ഛനൊക്കെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് കടത്ത് കയറി അപ്പുറം ഇറങ്ങിയിട്ട് പൊതുഗതാഗതം ഉൾപ്പെടെ നിർത്തിയെടുത്ത് ആംബുലൻസ് സഞ്ചരിച്ചു തുടങ്ങിയതാണ് ജനങ്ങളുടെ ഏക ആശ്വാസം. എന്നാൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉൾപ്പെടെ പഴയ രീതിയിലാകുന്നതിന് ദിവസങ്ങൾ ഇനിയും വേണ്ടിവരും. ആലപ്പുഴ കോട്ടയം പ്രധാന പാതയിലെ സ്ഥിതിയാണ് ഈ കാണുന്നത്. 2 ദിവസം മഴ ശമിച്ചിട്ടും ഇവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറുവള്ളങ്ങളിലും ട്രാക്ടറുകളിലുമായാണ് യാത്രക്കാരെയും വാഹനങ്ങളെയും റോഡിനപ്പുറത്തേക്ക് എത്തിക്കുന്നത്. ജോയ്സിയറിനൊപ്പം റിയ, മാതൃഭൂമി ന്യൂസ്, ആലപ്പുഴ.